അങ്ങനെ പുതുപ്പള്ളിയിൽ അങ്ങ് കഴിഞ്ഞു അല്ലേ, റിസൾട്ട് വന്നു. ഇവിടെ ജയിച്ചത് ടീം റേഡിയോ കേരള ആണ്. മണിക്കൂറുകൾ നീണ്ടുനിന്ന് തെരഞ്ഞെടുപ്പ് തത്സമയ സംരക്ഷണം ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് മലയാളികളാണ് കണ്ടിട്ടുള്ളത്. അതുമാത്രമല്ല, റേഡിയോ കേരളത്തിന്റെ ഫേസ്ബുക്ക്, യൂട്യൂബ് ഹാൻഡിലുകളിലെ ഇൻഫോഗ്രാഫിക്സ് അടങ്ങിയിട്ടുള്ള തത്സമയ സംപ്രേക്ഷണവും ആയിരക്കണക്കിന് ആളുകളാണ് കണ്ടിട്ടുള്ളത്. ഈ ഒരു വിജയത്തിന് പിന്നിൽ കുറച്ചധികം ആളുകളുടെ പരിശ്രമമുണ്ട്, നമ്മുടെ ന്യൂസ് ടീമിന്റെ. നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവരോട് തന്നെ വയ്ക്കാം. വാ, ഹലോ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പുതുപ്പള്ളിയിലെ തത്സമയ പ്രക്ഷേപണം? പുതുപ്പള്ളി സത്യത്തിൽ ജയിച്ചത് റേഡിയോ കേരളം ഒപ്പം നമ്മുടെ ലിസണേഴ്സുമാണ്. കാരണം അവര് നമ്മുടെ നാടൊക്കെ വിട്ടു വരുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളാണ് അല്ലേ. അവർക്ക് ആ എന്താണ് തെരഞ്ഞെടുപ്പ്, അതിന്റെ വോട്ടെടുപ്പ് എങ്ങനെ വരുന്നു, അതിന്റെ ഒരു ആവേശത്തിൽ അവർക്ക് ഒരിക്കലും ഉണ്ടാവാൻ പറ്റില്ല. അതാണ് നമ്മൾ മിസ് ചെയ്യുന്ന ഏറ്റവും വലിയ ആവേശം. ഒട്ടും ചോരാതെ അവൻ എവിടെയാണോ അവന്റെ കർമ്മ മേഖല, അവിടെ അവന്റെ കർമ്മം ചെയ്യാൻ അനുവദിക്കുകയും ആ റേഡിയോയുടെ ഓളിയും മാത്രം ഒന്ന് കൂട്ടിവെച്ചാൽ കൃത്യമായ അതിന്റെ വീരോടെ, അതിന്റെ ഉശിരോടുകൂടി ആ വാർത്ത കൃത്യമായി അവന്റെ കാതുകളിലേക്ക് എത്തിക്കുന്ന ജോലിയാണ് നമ്മൾ ചെയ്തത്. അത് നമ്മൾ നന്നായി നിറവേറ്റാൻ സാധിച്ചു എന്നുള്ളതാണ് അതിനുശേഷം വരുന്ന നൂറുകണക്കിന് നമ്മുടെ ശ്രോതാക്കളുടെ അഭിപ്രായത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. തുടരുക, ഇനിയും അങ്ങനെ തന്നെ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ നാടിന്റെ എല്ലാ സ്പന്ദനവും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നതായിരിക്കും. എണ്ണിത്തുടങ്ങിയപ്പോൾ മുതൽ റേഡിയോ കേരളം ലീഡ് ചെയ്തിരുന്നു. വൻ ഭൂരിപക്ഷത്തിൽ, മൃഗീയമായ ഭൂരിപക്ഷത്തിൽ ചാണ്ടി ഉമ്മൻ തിരഞ്ഞെടുക്കപ്പെട്ടു തീർച്ചയായും. പക്ഷെ അപ്പോഴും ഈ റേഡിയോകൾ നോക്കുമ്പോൾ എനിക്കൊന്ന് നമ്മുടെ ശ്രോതാക്കളുടെ ഒരു പ്രതികരണം വെച്ച് നോക്കുമ്പോൾ നമ്മളായിരുന്നു ലീഡ് ചെയ്തിരുന്നത്. അപ്പോൾ എണ്ണുമ്പോൾ ഞങ്ങൾ മുന്നിലുണ്ടായിരുന്നു, ഇനി എന്നും എണ്ണുമ്പോൾ നമ്മൾ മുന്നിലുണ്ടായിരിക്കും. അത് ശ്രോതാക്കൾ പറഞ്ഞത് ഒരു വിഷ്വൽ എഫക്റ്റ് പോലെ, ടെലിവിഷൻ കാണുന്നതിനേക്കാൾ ആവേശം നിങ്ങൾ ശബ്ദങ്ങളിലൂടെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അത് ആ സന്തോഷം നമ്മളും പങ്കിടുകയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇന്ന് വളരെ മികച്ച ഒരു അനുഭവമാണ് നമ്മുടെ പ്രേക്ഷകർക്ക് കിട്ടിയത്. ഒപ്പം തന്നെ നാട്ടിൽ നിന്ന് ഇപ്പോൾ അമലിനെയാണ് നമ്മളോട് മിസ് ചെയ്യുന്ന മറ്റൊരാളെന്ന് പറയുന്നത്. അത് പിന്നെ വാർത്തയ്ക്ക് പുറകിൽ പ്രവർത്തിച്ച, സോഷ്യൽ മീഡിയ വളരെ മനോഹരമാക്കാൻ പ്രവർത്തിച്ച നമ്മുടെ ന്യൂസ് മറ്റ് അംഗങ്ങളുണ്ട്. നമുക്ക് അവരിലേക്കും കൂടെ ഒന്ന് പോവാം. ഒരു റേഡിയോ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇത്രയധികം ആവേശത്തോടുകൂടി ശ്രോതാക്കളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളതും അത് വളരെ അധികം 100% വിജയം കണ്ടു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഓരോ ഫലം മാറി മറിയുന്നതും അടക്കം നമ്മൾ സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്യുന്നു. അത് എന്താണോ ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണോ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് കൂടുതലായിട്ട് എത്തിക്കാൻ ശ്രമിക്കുന്നു. അത് നമ്മൾ കൂടുതലായിട്ട് വിജയിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്. വളരെയധികം മനോഹരമായി തന്നെ നമുക്ക് ശ്രോതാക്കളിലേക്ക് വേണ്ട വിവരങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നമ്മൾ തന്നെ ഒരു ഇതുണ്ടായിരുന്നു, അതായത് ആര് ജയിക്കും അല്ലെങ്കിൽ ആർക്ക് ഭൂരിപക്ഷം കൂടുതൽ നേടാൻ പറ്റും അല്ലെങ്കിൽ ആർക്കാണ് ഭൂരിപക്ഷം കൂടുതലുള്ളത്, എത്ര വോട്ടിന് ജയിക്കും എന്നൊക്കെ ഉള്ള രീതിയിൽ നമ്മളിടയിൽ തന്നെ എല്ലാവരും ഒരു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഒരു ചർച്ച ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ രസകരമായിരുന്നു. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് തുടങ്ങി ആ ഒരു സമയം തൊട്ട് ഒരാൾ ഇവിടെ നിന്ന് ഇങ്ങനെ എന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കായിരുന്നു, എത്ര ഭൂരിപക്ഷം ഉണ്ടാവും ഒന്ന് പറയൂ ഒന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട്. അത് മറ്റാരുമല്ല നമ്മുടെ രാജേഷ് അത്തിക്കയാണ്. അദ്ദേഹത്തോടന്നെ ചോദിക്കാം നമുക്ക്, എന്താണ് രാജേഷ് ഇപ്പൊ നിങ്ങൾക്ക് തോന്നണേ? ഇവിടെ എല്ലാം ഒട്ടേറെ ശ്രോതാക്കളുടെ ഒരു പിന്തുണ, പ്രേക്ഷകരുടെ ഒരു പിന്തുണയൊക്കെ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. അതുതന്നെയാണ് ഇന്നത്തെ ഈ ലൈവിനെ ഏറ്റവും സവിശേഷമാക്കി മാറ്റുന്നത്. എന്തായാലും ഒത്തിരി സന്തോഷം. ഇനിയും ടീം റേഡിയോ കേരളം ഉഷാറായിട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. കേട്ടുകൊണ്ടിരിക്കുക.